യുദ്ധത്തിന് അരികെയാണ് യുക്രൈൻ. സ്ഥിതിഗതികൾ വിലയിരുത്താൻ യു എൻ രക്ഷാസമിതി അടിയന്തര യോഗം ചേർന്നു. എന്താണ് നിലവിലെ സംഘർഷത്തിന് കാരണം? യുക്രൈനെ റഷ്യ ആക്രമിക്കുന്നത് എന്തിനാണ്? നിമ്മി മരിയ ജോസ് വിശദീകരിക്കും അക്കാര്യം. യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യങ്ങളാണ് റഷ്യയും യുക്രൈനും. യു എസ് എസ് ആറിന്റെ ഭാഗമായിരുന്ന 15 സോവിയറ്റ് രാജ്യങ്ങളിൽപ്പെട്ടതായിരുന്നു റഷ്യയും യുക്രൈനും. 1991 സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ യുക്രൈൻ സ്വതന്ത്ര രാജ്യമാവുകയും റഷ്യയിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്തു. സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷവും അതിന് സമാനമായ ചില ഭാഗങ്ങൾ തങ്ങൾക്കൊപ്പം വേണമെന്ന് തന്നെയായിരുന്നു റഷ്യൻ നിലപാട്. അതുകൊണ്ട് തന്നെ യുക്രൈൻ റഷ്യയുടെ ഭാഗമാകണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആഗ്രഹിച്ചു. റഷ്യയും യുക്രൈനും ഒന്നാണെന്നും ചില പാശ്ചാത്യ രാജ്യങ്ങളാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മതിൽ സൃഷ്ടിച്ചതെന്നും പുടിൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആറ്റമിക് ആർസീനലുകളുള്ള മൂന്നാമത്തെ രാജ്യം കൂടിയായിരുന്നു യുക്രൈൻ. അങ്ങനെ അമേരിക്കയും റഷ്യയും ഒത്തൊരുമിച്ച് യുക്രൈനിൽ നിന്ന് ആണവായുധങ്ങൾ മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നിരവധി നയതന്ത്ര ചർച്ചകൾക്കൊടുവിൽ യുക്രൈൻ തങ്ങളുടെ പക്കലുള്ള 100 ആണവായുധങ്ങൾ റഷ്യയ്ക്ക് തിരികെ നൽകി. റഷ്യയിൽ നിന്ന് ആക്രമണം ഉണ്ടാകില്ലെന്ന ഉറപ്പിന്മേലായിരുന്നു ഈ കൈമാറ്റം. എന്നാൽ ഈ ഉറപ്പ് 2014 ലംഘിക്കപ്പെട്ടു. 2014 ഈ തർക്കങ്ങളുടെ തലം തന്നെ മാറിയത്. റഷ്യൻ അനുകൂലിയായിരുന്ന യുക്രൈൻ പ്രസിഡന്റ് വിക്ടർ യാൻകോവിച്ച് അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നത്. 2012 തുടങ്ങിവച്ച യുക്രൈൻ യൂറോപ്യൻ യൂണിയൻ തമ്മിലുള്ള ധാരണയെ വിക്ടർ എതിർത്തതോടെ യുക്രൈനിൽ വിപ്ലവം ഉണ്ടാവുകയും വിക്ടർ യാൻകോവിച്ചിന് രാജിവെക്കേണ്ടി വരികയും ചെയ്തു. ഇത് റഷ്യയെ ചൊടിപ്പിച്ചു. അങ്ങനെയാണ് യുക്രൈന്റെ ഭാഗമായിരുന്ന ക്രിമിയൻ പെനിൻസുല 2014 ഫെബ്രുവരി മാർച്ച് മാസത്തിൽ റഷ്യ പിടിച്ചെടുക്കുന്നത്. യുക്രൈന്റെ തന്നെ പ്രദേശമായ കിഴക്കൻ ഡോൺബാസിലുള്ള റഷ്യൻ അനുകൂല വിഭാഗത്തിന്റെ പിന്തുണയോടെയായിരുന്നു റഷ്യയുടെ നീക്കം. റിപ്പോർട്ടുകൾ പ്രകാരം കിഴക്കൻ യുക്രൈനിലെ ഈ സംഘർഷത്തിൽ മരിച്ചത് 14,000 ആളുകളാണ്. തുടർന്ന് 2014 സെപ്റ്റംബറിൽ ബലാറസിലെ മിൻസ്കിൽ വച്ച് റഷ്യയും യുക്രൈനും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവച്ചു. പക്ഷേ ഈ ധാരണ നിലവിൽ വന്ന ദിവസങ്ങൾക്കകം തന്നെ റഷ്യ വീണ്ടും കരാർ ലംഘിച്ചു. നാറ്റോയിൽ ചേരാനുള്ള യുക്രൈൻ നീക്കങ്ങളും റഷ്യ ഭയപ്പെടുന്നുണ്ട്. അതിന് കാരണം നാറ്റോയുടെ ആർട്ടിക്കിൾ 5. ഈ നിയമപ്രകാരം നാറ്റോയിലെ ഏതെങ്കിലും ഒരു അംഗരാജ്യത്തിന് നേരെയുണ്ടാകുന്ന ആക്രമണം എല്ലാ നാറ്റോ രാജ്യങ്ങൾക്കുമേലും ഉണ്ടാകുന്ന ആക്രമണമായാണ് കണക്കാക്കപ്പെടുക. അതായത് യുക്രൈൻ നാറ്റോയിൽ അംഗമായ ശേഷം റഷ്യ യുക്രൈനെ ആക്രമിച്ചാൽ അത് അമേരിക്ക, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള മറ്റ് 30 നാറ്റോ രാജ്യങ്ങൾക്കെതിരെയുള്ള ആക്രമണമായാകും കണക്കാക്കുക. ഈ 30 രാജ്യങ്ങൾ റഷ്യയ്ക്കെതിരെ ഉപരോധമോ അതിലും കഠിനമായതോ ആയ നടപടികൾ സ്വീകരിച്ചാൽ റഷ്യയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഈ ഭയത്തിനാക്കം കൂട്ടിക്കൊണ്ട് 2020 സെപ്റ്റംബറിൽ യുക്രൈൻ പ്രസിഡന്റ് വലോഡിമർ സെലൻസ്കി നാറ്റോയിൽ ഭാഗമാകുന്നതിന് അടിത്തറപ്പാകുന്ന സെക്യൂരിറ്റി സ്ട്രാറ്റജിക്കുള്ള അനുമതിയും നൽകി. അതാണ് പുതിയ യുദ്ധനീക്കങ്ങൾക്ക് പിന്നിൽ. റഷ്യ യുക്രൈൻ പിടിച്ചെടുക്കുന്നതിനായി യുദ്ധം ആരംഭിച്ചാൽ യൂറോപ്പ് 10 കണ്ടിട്ടില്ലാത്ത തരം യുദ്ധത്തിനാകും അത് വഴിവെക്കുക. യുക്രൈൻ തെരുവുകളിലടക്കം സംഘർഷമുണ്ടാകും. നഗരങ്ങളിൽ വ്യോമാക്രമണം സംഭവിക്കാം. ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദത്തിനും നയതന്ത്ര ചർച്ചകൾക്കും റഷ്യ വഴങ്ങുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്.